നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം. ഒരു ഗുലാം നബി ആസാദ് പോയാൽ അദ്ദേഹത്തിന്റെ കൂടെ നൂറുകണക്കിന് അനുയായികൾ പോകുമെന്ന് പ്രതീക്ഷിച്ചെടുത്ത് ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് പോകാൻ ഏറെ വെമ്പലുമായിരുന്നു. അദ്ദേഹം കൃത്യസമയത്ത് തന്നെ എല്ലാ ആനുകൂല്യങ്ങളും കോൺഗ്രസിൽ നിന്നും കൈപ്പറ്റി കോൺഗ്രസിനോട് ബൈ ബൈ പറയുകയും ചെയ്തു. പക്ഷേ അവിടെ ചതിയുടെ ഒരു ഒളിയമ്പുണ്ട്. ബി ജെ പിയുമായി കൂട്ടുകൂടി കശ്മീരിൽ മാറ്റങ്ങൾ വരുത്താനാണ് ഗുലാം നബി ആസാദ് കോൺഗ്രസ് വിട്ടിരിക്കുന്നത്. അത് പക്ഷേ ബി ജെ പിക്ക് വലിയ രീതിയിൽ പണിയാകും എന്ന് തന്നെയാണ് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ചും ജനകീയനായ ഒരു നേതാവേ അല്ല ഇപ്പോൾ ഗുലാം നബി ആസാദ്, അനുയായികളും ഇല്ല. എപ്പോഴും സ്വസ്ഥമായ രാഷ്ട്രീയം നയിക്കാൻ ആഗ്രഹിച്ച ഒരു വ്യക്തി. പാർട്ടിക്ക് വേണ്ടി എന്താണ് ചെയ്തു കൊടുത്തത് എന്ന് ചോദിച്ചാൽ ഒന്നും ഇല്ല. അതുപോലെ തന്നെയാണ് ജാർഖണ്ഡിലെ പ്രശ്നവും. നിരവധിയായ MLA മാരെ ചാക്കിട്ട് പിടിച്ച് BJP അധികാരം ഉറപ്പിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നു. പക്ഷേ ഒരു കോൺഗ്രസ് MLA പോലും വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കോൺഗ്രസ് MLA മാരെ അങ്ങനെ ഇങ്ങനെയൊന്നും കിട്ടില്ല. അത് കുറച്ചു കാലം മുമ്പ് പലയിടത്തും സംഭവിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ദേശീയ തലത്തിൽ വമ്പൻ അഴിച്ചുപണി വരാൻ പോവുകയാണ്. സോണിയാഗാന്ധി ഒരു പരിധിവരെ തന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരിക്കുമ്പോൾ 2012 ശേഷം വലിയ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നാൽ പാർട്ടിയെ അഹോരാത്രം കെട്ടിപ്പടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തിരുന്നു കൊണ്ട് അവർ നടത്തി എന്നുള്ളതും വാസ്തവമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗുലാം നബി ആസാദ് പോയാലും പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിനെതിരെ പല കളികളും കളിച്ചാലും അതിനൊക്കെ മറുപടി പറയാൻ ചുണയുള്ള പാർട്ടി പ്രവർത്തകരും നേതാക്കളും ഉണ്ട് എന്ന് അടിവരയിടാൻ വേണ്ടി തന്നെയാണ് രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുന്നത്. കശ്മീരിലെ വികസന പദ്ധതികളുമായി കോൺഗ്രസും നാഷണൽ കോൺഫറൻസും മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ ജാർഖണ്ഡിൽ ഷിബു സോറന്റെ മകൻ ഹേമന്ത് സോറൻ രാജിവെച്ചാൽ പകരം JMMന്റെ മറ്റൊരു നേതാവ് അവിടെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട. കോൺഗ്രസും JMMഉം RJDയും ചേർന്നുള്ള മഹാസഖ്യത്തെ പൊളിച്ചെടുക്കാൻ വേണ്ടി പല പണികളും പയറ്റി നോക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ ചെയ്ത അതേ കളികൾ ജാർഖണ്ഡിലും നടക്കുമോ എന്ന് ശ്രമിച്ചു നോക്കുകയാണ്. അതിന്റെ തുടക്കമായിരുന്നു ബംഗാളിൽ 3 കോൺഗ്രസ് MLAമാരെ പിടികൂടിയതുമായി ബന്ധപ്പെട്ട സംഭവം. അവരുടെ കൈവശം നോട്ടുകെട്ടുകൾ ഉണ്ടായിരുന്നു എന്ന വാർത്ത വന്നപ്പോൾ കോൺഗ്രസ് കുലുങ്ങുമെന്ന് പലരും വിചാരിച്ചു. എന്നാൽ അവരെ സസ്പെൻഡ് ചെയ്ത് നിർണായകമായി മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നാണ് ജാർഖണ്ഡിലെ യൂണിറ്റ് കോൺഗ്രസ് പ്രസിഡന്റ് പറഞ്ഞത്. ഇതുതന്നെയാണ് വ്യക്തമായ മറുപടി. പാർട്ടിക്ക് വിധേയമായി, പാർട്ടിയുടെ അച്ചടക്കങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കാത്ത ആരെയും പാർട്ടി അനുഭാവികളായോ പ്രവർത്തകരായോ MLAമാരായോ കണക്കാക്കാൻ കഴിയില്ല. അവർ പാർട്ടിയുടെ കുലംകുത്തികളാണ് എന്ന് കൃത്യമായി കോൺഗ്രസ് നേതാക്കൾ അടിവരയിട്ട് പറയുന്നു. ഗുലാം നബി ആസാദ് ഇക്കണ്ട കാലം മുഴുവൻ കോൺഗ്രസിനോടൊപ്പം നിൽക്കുകയും BJPക്കും മറ്റ് പാർട്ടികൾക്കും വേണ്ടി പണിയെടുക്കുകയും ചെയ്തതാണോ എന്ന് വലിയ ചോദ്യമുണ്ട്. രാജ്യസഭയിലെ അവസാന സമയങ്ങളിൽ, പ്രത്യേകിച്ചും അദ്ദേഹം മെമ്പറായിരുന്ന ലാസ്റ്റ് ടേമിൽ, പ്രധാനമന്ത്രി മോദിയുടെ ചില വാക്കുകളും അദ്ദേഹത്തിനെ പുകഴ്ത്തുന്ന പ്രശംസ രീതികളും കണ്ട് ഗുലാം നബി ആസാദ് കണ്ണു നനഞ്ഞു നിൽക്കുന്ന ഒരു രംഗമുണ്ട്. ഇതൊക്കെ ആരെ ബോധിപ്പിക്കാനാണ്, എന്തിനു വേണ്ടിയായിരുന്നുവെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തലായിരുന്നു ഈ നിമിഷം. എന്തു തന്നെ ആയിരുന്നാൽ, എന്ത് അട്ടിമറി ഉണ്ടായാൽ ഈ പ്രസ്ഥാനത്തെ അങ്ങനെ നുള്ളിക്കളയാനോ ആവിയാക്കാനോ ഒന്നും BJP ഇപ്പോഴും വളർന്നിട്ടില്ല എന്ന് കൃത്യമായി പറയുകയാണ് കോൺഗ്രസ്.